യേശുവിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, എല്ലാവർക്കും ഈശം സിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്ന വചനഭാഗം ലൂക്കാ എഴുതിയ സുവിശേഷം 2:2 വാക്യങ്ങൾ 41 മുതൽ 52 വരെ. ഈ വചനഭാഗത്ത് നമ്മൾ കാണുന്നത് 12 വയസ്സ് പ്രായമായിട്ടുള്ള ബാലനായ യേശുവിനെ കാണാതായപ്പോൾ 3-ാം ദിവസം ഔസ്യപിതാവും മറിയവും യേശുവിനെ കണ്ടെത്തുന്നതിനെ കുറിച്ചാണ് ഈ സുവിശേഷ ഭാഗം വിവരിക്കുന്നത്. നഷ്ടപ്പെട്ടു പോയ മകനെ കണ്ടെത്തുമ്പോൾ പരിശുദ്ധ കന്യകാ മറിയം മകനോട് ചോദിക്കുന്നുണ്ട്, മകനെ നീ എന്തുകൊണ്ടാണ് ഞങ്ങളോട് ഇങ്ങനെ ചെയ്തത്? നിന്റെ പിതാവും ഞാനും ഉത്കണ്ഠയോടുകൂടി നിന്നെ അന്വേഷിക്കുകയായിരുന്നു. അപ്പോൾ ഈശോ കൊടുക്കുന്ന മറുപടി ഇതാണ്, നിങ്ങൾ എന്തിനാണ് എന്നെ അന്വേഷിച്ചത്? പിതാവിന്റെ കാര്യത്തിൽ വ്യാപൃതനായിരിക്കണമെന്ന് നിങ്ങൾക്ക് അറിയില്ലേ? വചനം പറയുന്നുണ്ട് ഈശോ കൊടുത്ത ഈ മറുപടി ഈ ഔസ്യ പിതാവിനും മറിയത്തിനും മനസ്സിലായില്ല. പക്ഷെ പരിശുദ്ധ കന്യകാ മറിയം എല്ലാം ഹൃദയത്തിൽ സ്വാംശീകരിച്ചു സംഗ്രഹിച്ചു എന്ന് വചനം രേഖപ്പെടുത്തുന്നു. ഇന്ന് പല കുടുംബങ്ങളിലുമുള്ള മാതാപിതാക്കളുടെ പരാതിയും വിഷമങ്ങളും തന്നെയാണ്. മക്കൾ പറയുന്നത് മനസ്സിലാകുന്നില്ല, അവരുടെ ചിന്താരീതികൾ മനസ്സിലാകുന്നില്ല, അവരുടെ ചില പ്രവൃത്തികൾ മനസ്സിലാകുന്നില്ല, പ്രതികരണങ്ങൾ മനസ്സിലാകുന്നില്ല. പലപ്പോഴും മക്കളുടെ പ്രതികരണങ്ങൾ മനസ്സിലാകാതെ വരുമ്പോൾ അമ്മയും അപ്പനും വേദനിക്കുന്നു. ആ വേദനയിലൂടെ കടന്നു പോകുമ്പോൾ മക്കളെ ഇങ്ങനെ വിട്ടു കഴിഞ്ഞാൽ ശരിയാകില്ലല്ലോ എന്ന് ഓർത്തിട്ട് വരച്ച വരയിൽ മക്കളെ നിർത്തുവാനായിട്ട് മാതാപിതാക്കൾ ചില ശിക്ഷണ നടപടികളിലേക്ക് കടക്കുന്നുണ്ട്. ഇവിടെയാണ് കുടുംബങ്ങളിലെ മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള പോര് വർദ്ധിക്കുകയും സമാധാനം നഷ്ടപ്പെടുകയും ചെയ്യുന്നത്. എന്നാൽ സുവിശേഷ ഭാഗത്ത് പരിശുദ്ധ കന്യകാ മറിയം ഈശോയിൽ നിന്ന് മറുപടി കേൾക്കുമ്പോൾ നിങ്ങൾ എന്തിനാണ് എന്നെ അന്വേഷിച്ചത് എന്ന് ചോദിക്കുമ്പോൾ, എൻ്റെ പിതാവിൻ്റെ കാര്യത്തിൽ ഞാൻ വ്യാപൃതനായിരിക്കേണ്ടതെന്ന് നിങ്ങൾക്കറിയില്ല എന്ന് ചോദിക്കുമ്പോൾ, തീർച്ചയായിട്ടും പെറ്റമ്മ എന്നുള്ള രീതിയിൽ ഈ അമ്മയ്ക്കും വേദനിച്ചിട്ടുണ്ടാകണം. ഈ മകനോട് ഒരു രീതിയിൽ അമ്മ പ്രതികരിക്കുന്നില്ല. ഈ അമ്മയെടുത്ത സമീപനം എന്താണ്? മകൻ പറഞ്ഞത് മനസ്സിലായിട്ടില്ല പരിശുദ്ധ കന്യകാ മറിയത്തിന്. പക്ഷേ ഈ അമ്മ എല്ലാം ഹൃദയത്തിൽ സംഗ്രഹിക്കുകയും മകൻ പറഞ്ഞതിനെക്കുറിച്ച് ധ്യാനിക്കുകയും ചെയ്യുന്നുണ്ട്. ഗബ്രിയേൽ ദൂതൻ ദൈവത്താൽ അയക്കപ്പെട്ടപ്പോൾ പരിശുദ്ധ കന്യകാ മറിയത്തോട് എടുത്തു പറയുന്നൊരു കാര്യമുണ്ട്, നീ ഒരു പുത്രനെ പ്രസവിക്കും, ആ പുത്രൻ വലിയവനായിരിക്കും, അത്യുന്നതൻ്റെ പുത്രനെന്ന് അവന് വിളിക്കപ്പെടും. അപ്പോൾ നിങ്ങൾ എന്തിനാണ് എൻ്റെ കാര്യം അന്വേഷിച്ചത്? എൻ്റെ പിതാവിൻ്റെ കാര്യത്തിൽ ഞാൻ വ്യാപൃതനായിരിക്കേണ്ടവനാണല്ലോ എന്ന് ഈശോ പറയുമ്പോഴും ഈ അമ്മ എല്ലാം നിശബ്ദതയിൽ ധ്യാനിച്ചതും ഇത് തന്നെയാണ്. കാരണം ഈശോ അത്യുന്നതനായ ദൈവത്തിൻ്റെ പുത്രനാണ്. ആയതിനാൽ ഈ മകൻ പറയുന്നത് ശരിയായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ നിശബ്ദമായിട്ട് പരിശുദ്ധ കന്യകാ മറിയം അവൾ പ്രസവിച്ച മകൻ പറയുന്ന ശരിയായിട്ടുള്ള കാര്യങ്ങളോട് നിശബ്ദമായിട്ട് യോജിച്ച് നിൽക്കുന്നതായിട്ടാണ് നമ്മളിവിടെ കാണുന്നത്. പരിശുദ്ധ കന്യകാ മറിയവും ഈശോയും തമ്മിലുള്ള ബന്ധം ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ, ഈ അമ്മ മകന്റെ നന്മ പ്രവൃത്തികളെ മാത്രം നോക്കി ജീവിച്ച അമ്മയാണ്. ഈ മകനെക്കുറിച്ച് ഒരിക്കലും ദുഃഖിക്കേണ്ടി വന്നിട്ടില്ല. അനാവശ്യമായിട്ട് ഈ മകന്റെ പുറകെ നടന്ന് അവൻ ഈ യേശുവിനെ തിരുത്തേണ്ടതായിട്ട് വന്നിട്ടില്ല. കാരണം മകനെക്കുറിച്ച് നല്ല ബോധ്യമുള്ള ഒരു അമ്മയാണ് പരിശുദ്ധ കന്യകാ മറിയം. പരിശുദ്ധ ജീവിതകാലത്ത് ഒത്തിരിയേറെ പരാതികളും മകനെതിരെ അമ്മ കേൾക്കുന്നുണ്ട്. ആഹാരപ്രിയനാണ്, വീഞ്ഞുകുടിയനാണ്, പാപികളുടെയും ചുങ്കക്കാരുടെയും വേശികളുടെയും ഒക്കെ സുഹൃത്താണ്, ഈശോ സുബോധം നഷ്ടപ്പെട്ടവനാണ്. സുബോധം നഷ്ടപ്പെടുക എന്ന് പറയുമ്പോൾ ഭ്രാന്തനാണ് എന്നുള്ള അർത്ഥത്തിലാണ് സംസാരിക്കുന്നത്. അപ്പോൾ സമൂഹത്തിൽ ഈ മകനെതിരായിട്ട് ഒത്തിരിയേറെ ആൾക്കാർ സംസാരിക്കുമ്പോഴും ഈ അമ്മ ആ സമയത്തും നോക്കിക്കൊണ്ടിരുന്നത് ഈ മകൻ്റെ നന്മ നിറഞ്ഞ മനസ്സിനെയാണ്. മറ്റുള്ളവരുടെ പരാതികൾ കേൾക്കുമ്പോൾ ഈ അമ്മ ഒരിക്കലും അസ്വസ്ഥപ്പെടുന്നില്ല. ആ മകൻ്റെ നന്മകളെ നോക്കിക്കാണുകയും ആ നന്മകൾ ചെയ്യാനായിട്ട് നിശബ്ദമായിട്ട് ഈ മകൻ്റെ പിന്നിൽ നിന്ന് ഒരു മോറൽ സപ്പോർട്ട്, ഒരു പിന്തുണ മകന് കൊടുക്കുകയാണ്. നീ മറ്റ് ആര് എന്തൊക്കെ പറഞ്ഞാലും ചെയ്യേണ്ട നന്മകൾ മകനെ നീ ചെയ്തുകൊണ്ടേയിരിക്കുക. കാനായിലെ കല്യാണ വീട്ടിലും അത് തന്നെയാണ് സംഭവിച്ചത്. അമ്മയുടെ മനസ്സവിടെ വ്യക്തമാണ്, നന്മ ചെയ്യേണ്ടിടത്ത് നന്മ ചെയ്യണമെന്ന് അമ്മ തന്നെ നേരത്തെ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട് ഈ മകന്. അപ്പോൾ ഈ മകന് എതിരായിട്ട് ആരെന്ത് പറഞ്ഞാലും ആ വാക്കുകൾക്ക് ചെവി കൊടുക്കാതെ ഈ മകനെ പ്രോത്സാഹിപ്പിച്ചു കൊണ്ടിരിക്കുന്ന അരുമയായ, സ്നേഹം നിറഞ്ഞ, മകന് മനക്കരുത്ത് കൊടുക്കുന്ന നല്ലൊരമ്മ. ഈ അമ്മയുടെ സ്നേഹം ഒത്തിരിയേറെ അനുഭവിച്ച വ്യക്തി തന്നെയാണ് ഈശോ. ഈ ഒരു സ്നേഹം അനുഭവിച്ച ഈ ഈശോ ഈ അമ്മയ്ക്ക് വേണ്ടി എന്താണ് ചെയ്തത്? ഈ അമ്മയ്ക്ക് വേണ്ടി ഈ മകൻ ചെയ്തത് വലിയൊരു കാര്യമാണ്. അതായത്, ഈ അമ്മയെ ലോകത്തിൻ്റെ റാണിയായിട്ട് വാഴിച്ചു. ഈ ഒരു മകന് കൊടുക്കാവുന്നതിലും വെച്ച് ഏറ്റവും വലിയ സമ്മാനമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. സ്വന്തം അമ്മയെ രാജ്ഞിയായിട്ട് ലോകത്തിന് മുന്നിൽ പ്രതിഷ്ഠിക്കുന്നു. എൻ്റെ അമ്മ റാണി തന്നെയാണ്, എൻ്റെ അമ്മ രാജ്ഞി തന്നെയാണ്. അപ്പോൾ മകൻ സ്നേഹം അനുഭവിച്ചു.
ഈ അമ്മയുടെ പരിചരണവും സംരക്ഷണവും എല്ലാം അനുഭവിച്ചു. പിന്നെ ഈ അമ്മയെ നിസ്സാരമാക്കി തള്ളിക്കളയാനായിട്ട് ഈ മകന് പോലും സാധിക്കുന്നില്ല. ആ മകനിതാ അമ്മയെ സ്വർഗത്തിൽ കൊണ്ടുപോവുകയും അവിടെ സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും ലോകത്തിൻ്റെ തന്നെ റാണിയായിട്ട് വാഴിക്കുകയും ചെയ്യുന്നു. നമ്മുടെ കുടുംബങ്ങളിലുള്ള ഓരോ മക്കളും കുടുംബത്തിലെ അപ്പനെയും അമ്മയെയും രാജാവായിട്ട് വാഴിക്കണമെങ്കിൽ, ഒരു രാജ്ഞി പദം നൽകി കുടുംബത്തിലെ രാജ്ഞിയായിട്ട് വാഴിക്കണമെങ്കിൽ, ഈ പരിശുദ്ധ കന്യകാ മറിയം ഈ ഈശോയെ സ്നേഹിച്ച് പരിപാലിച്ച് വളർത്തിയതുപോലെ വളർത്തുവാനായിട്ട് ഓരോ അപ്പനും അമ്മയ്ക്കും സാധിക്കണം. മക്കളുടെ ഭാഗത്തു നിന്നുണ്ട് ചിലപ്പോഴൊക്കെ വീഴ്ചകൾ ഉണ്ടാകുന്നുണ്ട്, പല മാതാപിതാക്കളെയും വേദനിപ്പിക്കുന്നുണ്ട്. ഒരുപക്ഷേ അവരൊരു പക്വത നിറഞ്ഞ ഒരു പ്രായത്തിലേക്കും ചിന്താരീതിയിലേക്കും വരുമ്പോൾ നിങ്ങൾക്ക് നൽകിയ വേദനയെക്കുറിച്ച് അവർ ധ്യാനിക്കും. അതിനെക്കുറിച്ച് അവർ വിചിന്തനം ചെയ്യുകയും നിങ്ങളുടെ ശക്തമായിട്ടുള്ള ആ സ്നേഹവും ശക്തമായിട്ടുള്ള പ്രാർത്ഥനയുടെയും ഫലം കൊണ്ട് ആ മക്കൾ നിങ്ങളുടെ അടുക്കൽ വന്ന് തന്നെ അപ്പ സോറി, അമ്മ സോറി, എന്നോട് ക്ഷമിക്കണമെന്നുള്ള ഒരു മനസ്സുമായിട്ട് ആ മക്കൾ വരും. അപ്പോൾ മാതാപിതാക്കൾ ചെയ്യേണ്ടത് മക്കളിൽ നിന്നുമുണ്ടാകുന്ന വേദനകളെക്കുറിച്ച് ചിന്തിച്ച് വിഷമിച്ച് അതിനൊരു പ്രതികാരം ചെയ്യാതെ പരിശുദ്ധ കന്യകാ മറിയം ചെയ്തതുപോലെ എല്ലാത്തിനെയും കുറിച്ചൊന്ന് ധ്യാനിക്കുക, ഹൃദയത്തിൽ സംഗ്രഹിക്കുക. ആ സംഗ്രഹിച്ചതിന് ശേഷം അതെല്ലാം കർത്താവിൻ്റെ മുന്നിൽ ദൈവത്തിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥനകളായിട്ട് സമർപ്പിക്കുക. അതിൻ്റെ ഫലമായിട്ട് മക്കൾ തിരിച്ചു വരും. വഴിതെറ്റി പോകുന്ന മക്കളെ ഓർത്ത് വേദനിക്കുന്നവരുണ്ട് എങ്കിൽ പരിശുദ്ധ കന്യകാ മറിയത്തിൻ്റെ മാധ്യസ്ഥം അപേക്ഷിച്ചുകൊണ്ട് ആ മക്കളെ ഈ അമ്മയുടെ മധ്യസ്ഥതയിൽ സമർപ്പിക്കുക. ഈശോ എങ്ങനെയാണോ ഈ അമ്മ വളർത്തിയത് അതുപോലെ ഞങ്ങളുടെ മക്കളെയും വളർത്തുവാനായിട്ട് സഹായിക്കണമെന്ന് യാചിക്കുക. എല്ലാ കുടുംബങ്ങളിലും ആ മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ആ സ്നേഹബന്ധം വളരട്ടെ, ആഴപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതിനായി പരിശുദ്ധ കന്യകാ മറിയത്തിൻ്റെ മധ്യസ്ഥ ശക്തി നിങ്ങളുടെ എല്ലാവരുടെയും കുടുംബങ്ങളിൽ നിറഞ്ഞു നിൽക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.